ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് ന്യൂസ് ഏജിനൊപ്പം ചേരുന്നു. തത്സമയം രഞ്ജിത്ത്, ലോക ടൂറിസം ദിനമാണെന്ന് സംസ്ഥാനം ടൂറിസം രംഗത്ത് കേരളത്തിന്റെ പ്രത്യേക മാതൃകകൾ തീർത്ത സംസ്ഥാനമാണ്. പക്ഷേ കഴിഞ്ഞ കോവിഡോടുകൂടി ടൂറിസം രംഗം വലിയ തിരിച്ചടി നേരിട്ടു. അതെല്ലാം മറികടന്നുകൊണ്ട് അതിജീവിച്ചുകൊണ്ട് കേരള ടൂറിസം മുന്നേറുകയാണ്. ഇപ്പോൾ നമ്മോടൊപ്പം ടൂറിസം മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് ആയിരുന്നു. നമസ്കാരം. ഏതായാലും ലോക ടൂറിസം ദിനമാണ്, റീതിങ്കിങ് ടൂറിസമാണ് ഈ ടൂറിസത്തിന്റെ തീം. എങ്ങനെയാണ് കേരളം ഈ ഘട്ടത്തിൽ റീതിങ്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? എന്താണ് റീതിങ്ക് ചെയ്യേണ്ടത്? UNWTO റീതിങ്കിങ് ടൂറിസം എന്നുള്ള ആശയം മുന്നോട്ട് വെക്കാൻ കാരണം കോവിഡ്, പോസ്റ്റ് കോവിഡ് എങ്ങനെ നമുക്ക് ഒരു പുനർചിന്തനത്തിലൂടെ ടൂറിസത്തെ വീണ്ടെടുക്കാമെന്നുള്ളതാണ്. May 20, 2021 സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ മനുഷ്യന് സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ യഥാർത്ഥത്തിൽ ടൂറിസം വെന്റിലേറ്ററിലായിരുന്നു. ആ വെന്റിലേറ്ററിലുള്ള ടൂറിസം എന്ന് പറഞ്ഞ് നിലവിളിച്ച് കരയുകയായിരുന്നില്ല സർക്കാർ ചെയ്തത്. ഈ പ്രതിസന്ധി തൊട്ടടുത്ത ദിവസം എങ്ങനെ മുറിച്ചു കിടക്കാനാകും, കോവിഡിന്റെ രൂക്ഷത കുറഞ്ഞാലെന്നുള്ളത് ആലോചിച്ച് പദ്ധതികൾ ആവിഷ്കരിച്ചു. അതിൽ പ്രധാനമായിരുന്നു അന്ന് ആലോചിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു പദ്ധതി സുരക്ഷിത യാത്ര, സുരക്ഷിത ഭക്ഷണം, സുരക്ഷിത താമസം. അതാണ് കാരവൺ. കാരവൺ നേരത്തെ ആഡംബര വാഹനമായി നാം കണ്ടപ്പോൾ അത് അല്ലാത്ത നിലയിൽ എങ്ങനെ ടൂറിസ്റ്റുകൾക്ക് ഉപയോഗിക്കാമെന്നുള്ള ഒരു നയം കൊണ്ടുവന്നു. അതിനെല്ലാ വകുപ്പുകളും സഹായിച്ചു. ഒരു 35 കൊല്ലത്തിന് ശേഷം കേരളത്തിൽ ഒരു പുതിയ ടൂറിസ്റ്റ് ഉൽപ്പന്നം വന്നു. ചുണ്ടൻ വള്ളത്തിന് ശേഷം കാരവൺ പാർക്ക് ഇടുക്കിയിലെ ഭാഗമാണ്. ഹൗസ് ബോട്ടിന് ശേഷം ഇത് ടൈം മാഗസിൻ എടുത്തു പറഞ്ഞു. ടൈം മാഗസിൻ ലോകത്ത് കണ്ടിരിക്കേണ്ട 50 ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഒന്നായി കേരളത്തെ കണ്ടു എന്നുള്ളതിനോടൊപ്പം കാരവണിനെയും കാരവൺ പോളിസിയും എടുത്തു പറഞ്ഞു. ഇപ്പൊ റീതിങ്കിങ് എന്നുള്ളതിന്, പുനർചിന്തനത്തിന് ഏറ്റവും നല്ല നിലയിൽ സർക്കാരിന് ഇടപെടാൻ പറ്റി എന്നുള്ളത് ലോകപ്രസിദ്ധമായ ടൈം മാഗസിൻ തന്നെ എടുത്തു പറഞ്ഞു. ഇതിലിപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ആഭ്യന്തര സഞ്ചാരികളുടെ എണ്ണം ഞങ്ങൾ ഉദ്ദേശിച്ചതുപോലെ വർദ്ധിച്ചു എന്നുള്ളത് വലിയ ആത്മവിശ്വാസമാണ് ഞങ്ങൾക്ക് നൽകുന്നത്. 5 ജില്ലകൾ, ആ ജില്ലകൾ രൂപം കൊണ്ടതിന് ശേഷമുള്ള സർവകാല റെക്കോർഡോടുകൂടിയുള്ള ആഭ്യന്തര സഞ്ചാരികളുണ്ടായി. ചാമ്പ്യൻസ് ബോട്ട് ലീഗ് വമ്പിച്ച വിജയമാക്കി തവണ മാറ്റാൻ സാധിച്ചു. ഓണാഘോഷം ഒരു റിവഞ്ച് ഓണാഘോഷമായിരുന്നു. ബേപ്പൂർ വാട്ടർ ഫെസ്റ്റ് ശശി തരൂർ എടുത്തു പറഞ്ഞു. റിവഞ്ച് ടൂറിസം, ഒരു പ്രതികാര മനോഭാവത്തോടു കൂടി യാത്ര ചെയ്യാനുള്ള മനുഷ്യന്റെ ആഗ്രഹം പോലെ തന്നെ ഒരു ഇടവേളയ്ക്ക് ശേഷം ഓണം ആഘോഷിക്കാനും ഒരു പ്രതികാര മനോഭാവത്തോടുകൂടി ജനങ്ങൾ തയ്യാറായി. റിവഞ്ച് ഓണാഘോഷം വന്നു. ബേപ്പൂർ വാട്ടർ ഫെസ്റ്റ്, അത് അതിൻ്റെ സെക്കൻഡ് സീസൺ ആരംഭിക്കുന്നു. അത് മലബാറിലൊരു ഉണർവാണ്. ഓണാഘോഷം യഥാർത്ഥത്തിൽ ലോകത്ത് ഇതുപോലൊരു ആഘോഷമല്ല. എല്ലാ മതസ്ഥരും എല്ലാ ജനവിഭാഗങ്ങളും ഒന്നിച്ച് ഒരു സെക്യുലർ എന്നുള്ള നിലയിൽ മുന്നോട്ട് വരുന്നു. ഇത് ലോകത്താകെ ജനങ്ങളെ ആകർഷിക്കാനാകണം. അതിന് ചില പദ്ധതികൾ പ്രത്യേകം ആവിഷ്കരിക്കുന്നു. തിരുവനന്തപുരത്ത് ആഘോഷം മാത്രമാണോ, അല്ല ഗ്രാമാന്തരങ്ങളിൽ തുടങ്ങി ജില്ലാ കേന്ദ്രങ്ങൾ തുടങ്ങി തലസ്ഥാന നഗരി വരെയുള്ള ഓണാഘോഷത്തെ ലോകത്തെ ആകർഷിക്കാൻ പറ്റുന്ന പദ്ധതി 2023 കൊണ്ടുവരാൻ ഇപ്പോഴേ കാര്യങ്ങൾ ആലോചിക്കുന്നു. ഫ്രാൻസിൽ ഞങ്ങൾ അതിന്റെ പ്രത്യേക കാര്യങ്ങൾ ആലോചിച്ചു. എന്താണ് ഫ്രാൻസിൽ ശരിക്കും നമ്മൾ ഈ 4 ദിവസം എന്താണ്? ഫ്രാൻസിൽ ഇപ്പോ ഫ്രഞ്ച് ജനതയുടെ പ്രത്യേകത, അവർക്ക് യാത്ര ചെയ്യാൻ വല്ലാതെ താല്പര്യമുള്ളവരാണ്. കേരളത്തിൽ വിദേശ സഞ്ചാരികൾ വരുന്നവരുടെ എണ്ണം പരിശോധിച്ചാൽ ഒരു 2-ആം സ്ഥാനത്തോ 3-ആം സ്ഥാനത്തോ ആണ് ഫ്രാൻസ്. 3-ആം സ്ഥാനത്താണ്. ഇത്തവണ ഞങ്ങൾ ലക്ഷ്യമിടുന്നത് ഫ്രാൻസിനെ 1 ലക്ഷത്തിലധികം ഫ്രഞ്ച് പൗരന്മാർ കേരളത്തിലേക്ക് വരാനുള്ള പദ്ധതിയാണ്. അതിന് ഏറ്റവും നല്ല സാധ്യത വെൽനസ് ടൂറിസമാണ്, ആയുർവേദ ചികിത്സ ഉൾപ്പെടെയുള്ള വെൽനസ് ടൂറിസം. തൽപരമാണ്. ഞങ്ങൾ ഡിസ്കസ് ചെയ്തു, അവരുടെ വിവിധ ആളുകളുമായി ഡിസ്കസ് ചെയ്തു. ഇന്ത്യൻ അംബാസഡർ തന്നെ അതിന് സഹായിച്ചു. അവരുടെ ചേംബർ ഓഫ് കോമേഴ്സിന്റെ പ്രസിഡന്റുമായി സംസാരിച്ചൊരു രൂപരേഖ തയ്യാറാക്കി. ഇപ്പോൾ അവിടെ ടൂറിസത്തിന്റെ ഡയറക്ടർ ഉൾപ്പെടെയുള്ളവർ ഫ്രാൻസിലുണ്ട്. അവരുൾപ്പെടെ ഇരുന്നു കൊണ്ട് അതിന്റെ മറ്റു കാര്യങ്ങൾ കൂടി ആലോചിക്കാൻ വേണ്ടി പോവുകയാണ്. ഒരു റോഡ് ഷോ അവിടെ നടത്താൻ വേണ്ടി പോകുന്നു. 2023 കണ്ടുകൊണ്ട് ഫ്രഞ്ച് ജനതയെ കൊണ്ടുവരാനുള്ള പ്രത്യേക പദ്ധതിയുണ്ട്. 1 ലക്ഷം ഫ്രാൻസിലെ പൗരന്മാർ കേരളത്തിലേക്ക് എത്തും. അപ്പോൾ വിദേശികൾ എത്തുക എന്ന് പറയുമ്പോൾ 2 നിലയിൽ അതിന് ഗുണമുണ്ട്. 1, കേരളത്തിന്റെ പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ, ചരിത്ര പ്രാധാന്യമുള്ള ഇടങ്ങൾ, സാംസ്കാരിക വൈഭവങ്ങൾ, പ്രത്യേകതകൾ, ഇത് കാണിക്കാൻ വേണ്ടി പറ്റും എന്നുള്ളതോടൊപ്പം തന്നെ, ഒരു മനുഷ്യനെ സന്തോഷിപ്പിക്കാൻ പറ്റുന്നതോടൊപ്പം തന്നെ കേരളത്തിന്റെ സാമ്പത്തിക മേഖലയിലേക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. കേരളത്തിന്റെ ഭാവിയാണ് ടൂറിസം. ടൂറിസത്തിന്റെ വരുമാനം എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റില്ല, അത് അദൃശ്യമാണ്. ഒരു അദൃശ്യ ശക്തിയാണ് ടൂറിസം യഥാർത്ഥത്തിൽ. ആ നിലയിൽ പരോക്ഷമായി ടൂറിസത്തിലൂടെ ഒരു ടൂറിസ്റ്റുകൾ വന്നു കഴിഞ്ഞാൽ നാട്ടിലാകെ പല നിലയിൽ കച്ചവടം വർദ്ധിക്കും, ജനങ്ങളുടെ ജീവിതത്തിൽ അഭിവൃദ്ധിപ്പെടും, ഈ നിലയിലേക്ക് മാറ്റാൻ പറ്റും.
അപ്പോൾ വിദേശ സഞ്ചാരികളെ കൊണ്ടുവരിക. റഷ്യ ഞങ്ങൾ പ്രത്യേകം ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഫ്രാൻസ്, റഷ്യ, യു കെ, യു എസ്, യു എ ഇ പോലുള്ള ഇടങ്ങളിൽ നിന്ന് ആളുകളെ കൊണ്ടുവരാൻ പ്രത്യേക പദ്ധതികൾ ആവിഷ്കരിക്കും. ഈ കോർഡിനേഷൻ വിദേശ സഞ്ചാരികളുടെ എണ്ണം വളരെ രീതിയിൽ കുറഞ്ഞ വലിയ മന്ദഗതിയിലാണ് മുന്നോട്ട് പോകുന്നത്. പ്രധാനമായിട്ടും യു കെ ആണ് നമ്മുടെ ഈ കേരളത്തിൽ തെക്കൻ കേരളത്തിൽ കൂടുതൽ ആളുകൾ വരുന്നൊരു സ്ഥലം, ഒരു രാജ്യം. പക്ഷേ യു കെ ഇന്ന് നമ്മുടെ ടൂർ ഓപ്പറേറ്ററുകൾ സംസാരിക്കുന്നവർ പറയുന്നത് യു കെ ഇന്ന് വിസ ഓൺ അറൈവൽ ഇപ്പോഴില്ല. നമ്മൾ പല രാജ്യങ്ങളിലും അതാക്കിയിട്ടുണ്ട്. യു കെ, കാനഡ ഒന്നുമില്ല. അതൊരു തിരിച്ചടിയാണ് വേണ്ടിയിട്ടുള്ള ചില നീക്കങ്ങൾ ഞങ്ങളിപ്പോ നടത്തുന്നുണ്ട്. വിദേശ മന്ത്രാലയം സംസാരിക്കുന്നുണ്ട്, സംസ്ഥാന സർക്കാർ തന്നെ മുൻകൈ എടുക്കുന്നുണ്ട്. യു കെയിലൊരു വലിയ ട്രേഡ് ഫെയർ ഇപ്പോൾ നടക്കാൻ വേണ്ടി പോവുകയാണ്. നവംബർ മാസത്തിൽ നടക്കും. അതോടുകൂടി യു കെ പഴയതിനേക്കാൾ കൂടുതൽ ആളുകൾ കേരളത്തിലേക്ക് വരുന്ന നിലയിലുണ്ടാവും. എന്തായാലും 2023 ഫോക്കസ് ചെയ്യുകയാണ്. 2023-2024 കോവിഡിന് ശേഷം ഫോറിൻ ടൂറിസ്റ്റുകൾ വീണ്ടും കേരളത്തിലേക്ക് വലിയ നിലയിൽ വരുന്ന സ്ഥിതിയുണ്ടാവും. ഓണാഘോഷങ്ങൾ കാണാൻ വരുന്നു, ആയുർവേദ ചികിത്സയ്ക്ക് വരുന്നു. കേരളത്തിന്റെ ഒരറ്റം മുതൽ ബൈക്കൽ മുതൽ കോവളം വരെയുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ എക്സ്പ്ലോർ ചെയ്യപ്പെടുന്നു. ഇതിലൂടെ ഒരു വലിയ മാറ്റം ഉണ്ടാക്കാൻ പറ്റും. ജനകീയ ടൂറിസമാക്കി ടൂറിസത്തെ മാറ്റുക എന്നതാണ് ലക്ഷ്യമിടുന്നത്. നേരത്തെ നമ്മൾ ഈ കേരള ടൂറിസം പറയുമ്പോൾ പെട്ടെന്ന് കോവളം, മൂന്നാർ, അതുപോലെ തേക്കടി, അങ്ങനെ വളരെ ചുരുങ്ങിയ ഡെസ്റ്റിനേഷൻ ഉള്ളത് ഒരു പ്രാദേശികമായി തന്നെ അത്തരത്തിൽ എന്താണ് അങ്ങനെ ഒരു കൺസെപ്റ്റിലേക്ക് പോകേണ്ട കാരണം, എത്രത്തോളം വിജയം കണ്ടിട്ടുണ്ട്? നമ്മള് കേരളം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ നിങ്ങൾ പറഞ്ഞ പോലെ ഒരു 4-5 സ്ഥലങ്ങളേ പറയാൻ പറ്റുള്ളൂ. യഥാർത്ഥത്തിൽ അതല്ലല്ലോ. കേരളത്തിലെ ഓരോ ഇടങ്ങളും പരിശോധിച്ചാൽ എല്ലാ പഞ്ചായത്തിലും ഒരു ടൂറിസ്റ്റ് കേന്ദ്രം ഉണ്ട്. അത് നമുക്ക് പല കാരണത്താൽ വികസിപ്പിക്കാൻ പറ്റാത്തതാണ്. അതിനാണ് ഒരു പുതിയ പദ്ധതി ആവിഷ്കരിച്ചത്. തദ്ദേശ സ്വയംഭരണ വകുപ്പിന് നിലവിൽ ടൂറിസം വികസനത്തിന് വേണ്ടി ഫണ്ട് ചെലവഴിക്കാൻ സാധ്യതയില്ലായിരുന്നു. അത് ഞങ്ങൾ മുന്നോട്ട് വെച്ച പ്രപ്പോസൽ അവർ നേരത്തെ അംഗീകരിച്ചു. ഒരു ഡെസ്റ്റിനേഷൻ ചാലഞ്ച് അതിൻ്റെ ഭാഗമായിട്ട് വരുന്നു. 60% തുക ടൂറിസം വകുപ്പും 40% തുക തദ്ദേശ വകുപ്പും എടുക്കുന്ന പദ്ധതിയാണ്. അതിനിപ്പോൾ ഒരുപാട് അപേക്ഷകൾ വന്നിട്ടുണ്ട്. അത് സ്ക്രൂട്ടിനി ചെയ്ത് അനുവദിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ എല്ലാ പഞ്ചായത്തുകളിലും ഡെസ്റ്റിനേഷൻ എന്നുള്ള സങ്കല്പത്തിലേക്ക് പോകുവാനുള്ള ചുവടുവെപ്പ് മായി നമുക്ക് ആരംഭിക്കാനാകും. കണ്ടു പ്രാദേശികമായ ടൂറിസം കേന്ദ്രങ്ങൾ ഒരു കുറച്ച് സമയത്തേക്ക് അതിങ്ങനെ വലിയ സജീവമായി നിൽക്കും. പിന്നീട് നമ്മൾ പലപ്പോഴും പലർത്തുമ്പോൾ കാണാറുണ്ട് പഴയ കെട്ടിടങ്ങളായി ഇവിടെ കാട് പിടിച്ച് അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകാതിരിക്കാനും ഒരു മിനിമം ഒരു അടിസ്ഥാന സൗകര്യം വേണം. പരിപാലനം, അത് മെയിൻ്റനൻസ്, അതാണ് ഇന്ന് ടൂറിസം നേരിടുന്ന ഒരു പ്രധാന പ്രശ്നം. ശുചിത്വം, നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കടലാസ് പോലും അവിടെ ആളുകൾ നിലത്തിട്ടില്ല. വിദ്യ അഭ്യസിക്കുന്നതോടൊപ്പം പുതിയ തലമുറ പഠിക്കുന്നൊരു കാര്യമാണ്. നമ്മൾ അങ്ങനെ ഒരു ശീലമില്ല. ശുചിത്വം ഒരു പ്രധാന ഘടകമാണ്. സംസ്ഥാന സർക്കാർ ശുചിത്വത്തിന് വേണ്ടി ഒരു പ്രത്യേക മിഷൻ തന്നെ കൊണ്ടുവന്നിരിക്കുകയാണ്. ശുചിത്വം എന്ന് പറയുമ്പോൾ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ആര് പരിപാലിക്കും? DTPC ആണോ, തദ്ദേശ വകുപ്പാണോ, അതോ മറ്റേതെങ്കിലും സംവിധാനമാണോ? ഇതൊരു പ്രശ്നമാണ്. അപ്പം ഇതിൽ ചെയ്യാൻ പറ്റുന്ന 2-3 കാര്യങ്ങളുണ്ട്. ഒന്ന്, ജനങ്ങളെ പരമാവധി ബോധവൽക്കരിക്കുക എന്നുള്ളതാണ്. ഒരു ടൂറിസ്റ്റ് കേന്ദ്രം വികസിച്ചാൽ എൻ്റെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുമെന്നുള്ള ബോധ്യം ഒരു പൗരന് ഒരു പ്രദേശത്തുണ്ടാക്കാനായാൽ ആ പ്രദേശത്തെ ടൂറിസ്റ്റ് കേന്ദ്രം വികസിപ്പിക്കുന്നതിൻ്റെ ബ്രാൻഡ് അംബാസഡറായി ആ പൗരൻ മാറും. അതിന് സ്വയം ശുചിത്വം ഉറപ്പുവരുത്താൻ ആ പൗരൻ തയ്യാറായി വരും. ആ നിലയിലേക്കുള്ളൊരു ബോധവൽക്കരണമാണ് പ്രധാനമായും വേണ്ടത്. രണ്ടാമത്തേത്, ജനങ്ങളെ ടൂറിസത്തിൻ്റെ ഭാഗമാക്കുക. അതിലേറ്റവും പ്രധാനമാണ് പുതിയ തലമുറ. പുതിയ തലമുറയെ ടൂറിസത്തിൻ്റെ ഭാഗമാക്കാനാണ് ടൂറിസം ക്ലബ്ബ് ഇപ്പോൾ വളരെ സജീവമാക്കിയിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ ഓണാഘോഷത്തിന് ദുൽഖർ സൽമാൻ എടുത്തു പറഞ്ഞ് ടീഷർട്ട് ഇട്ട ടൂറിസം ക്ലബിൻ്റെ വളണ്ടിയർമാരുടെ പ്രവർത്തനത്തെക്കുറിച്ചാണ്. ഓണാഘോഷത്തിന് 250 പുതിയ തലമുറയിലെ കുട്ടികളാണ് രാപ്പകലില്ലാതെ അധ്വാനിച്ചത് മറ്റ് വളണ്ടിയർമാർക്കൊപ്പം. ചാമ്പ്യൻസ് ബോട്ട് ലീഗിലും അത് കണ്ടു. ഇന്നിപ്പോൾ ടൂറിസം ദിനത്തിൽ ശുചീകരണ പ്രവർത്തനം സംസ്ഥാനത്താകെ ടൂറിസം ക്ലബ്ബ് അംഗങ്ങൾ നടത്താൻ വേണ്ടി പോവുകയാണ്. യുവജനക്ഷേമ ബോർഡ്, കോളേജ് യൂണിയനുകൾ, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് എന്നിവരുടെ സഹായത്താൽ കൂടിയാണ് ടൂറിസം ക്ലബിനെ വികസിപ്പിച്ചിട്ടുള്ളത്. ഈ ടൂറിസം ക്ലബ്ബ് യഥാർത്ഥത്തിൽ ടൂറിസം വകുപ്പിൻ്റെ ഒരു പട്ടാളമാണ്. കേരള ടൂറിസത്തിൻ്റെ ഒരു പട്ടാളമായി മാറുകയാണ്. ഞങ്ങൾ യു കെയിൽ ഉൾപ്പെടെ വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ ടൂറിസം ക്ലബ്ബുകൾ രൂപീകരിക്കാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോൾ ഫ്രാൻസിൽ അതിൻ്റെ ഭാഗമായി ഒരു ആലോചന നടത്തി. ഫ്രാൻസിലെ ടൂറിസം ക്ലബ്ബ് അംഗങ്ങൾ കേരള ടൂറിസത്തെ ഫ്രാൻസിൽ പ്രചരിപ്പിക്കും. അതുപോലെ തന്നെ ഓരോ രാജ്യങ്ങളിലെയും ടൂറിസം ക്ലബ്ബ് അംഗങ്ങൾ ആ രാജ്യത്ത് കേരള ടൂറിസത്തെ ബ്രാൻഡ് അംബാസഡർമാരായി പ്രചരിപ്പിക്കും. ഇവിടെ പരിപാലനം, ആ പരിപാലനം ടൂറിസം ക്ലബ്ബ് അംഗങ്ങൾ ഏറ്റെടുക്കും. ഒരു ക്യാമ്പസ് ഒരു ഡെസ്റ്റിനേഷൻ്റെ പരിപാലനം ഏറ്റെടുക്കുകയാണ്. ഒരു ക്യാമ്പസ് ഒരു ഡെസ്റ്റിനേഷൻ്റെ പരിപാലനം ഏറ്റെടുക്കുന്നു. ഇപ്പോൾ മഹാരാജാസ് കോളേജ് ഒരു ഡെസ്റ്റിനേഷൻ്റെ പരിപാലനം ഏറ്റെടുക്കുന്നു. യൂണിവേഴ്സിറ്റി കോളേജ് ഒരു ഡെസ്റ്റിനേഷൻ്റെ പരിപാലനം ഏറ്റെടുക്കും. ഫാറൂഖ് കോളേജ് കോഴിക്കോട് ഒരു ഡെസ്റ്റിനേഷൻ്റെ പരിപാലനം ഏറ്റെടുക്കുന്നു. ബ്രണ്ണം കോളേജ് കണ്ണൂരിലൊരു ഡെസ്റ്റിനേഷൻ്റെ പരിപാലനം ഏറ്റെടുക്കുന്നു. ഇങ്ങനെ വിവിധ, കേരളവർമ്മ കോളേജ് തൃശ്ശൂരിൽ ഏറ്റെടുക്കുന്നു. വിക്ടോറിയ കോളേജ് പാലക്കാട് അവിടെ ഒരു ഡെസ്റ്റിനേഷൻ ഏറ്റെടുക്കുന്നു. അങ്ങനെ
ഒരു ഒരു ക്യാമ്പസ്, ആ ക്യാമ്പസിലെ ടൂറിസം ക്ലബ് ഒരു പ്രത്യേക ഡെസ്റ്റിനേഷൻ ഏറ്റെടുക്കുന്നു. അവിടുത്തെ പരിപാലനം, അവിടുത്തെ മാർക്കറ്റിംഗ്, അവിടുത്തെ മൊത്തം ചരിത്രത്തെ ജനങ്ങളെ അറിയിക്കുന്ന ഒരു ഇടപെടൽ. ഇതിലൂടെ പുതിയ തലമുറ സ്വയം കേരള ടൂറിസത്തിന്റെ ബ്രാൻഡ് അംബാസഡർമാരായി മാറാൻ പോവുകയാണ്. ടൂറിസം കേന്ദ്രങ്ങൾ മാത്രമല്ല, നമ്മുടെ അഭിമാനമായ മസ്കറ്റ് ഹോട്ടൽ, മാസ്കറ്റ് ഹോട്ടൽ എന്ന് പറയും, മാസ്കറ്റ് ഹോട്ടലിലെ ചൈത്രം, അങ്ങനെ പല ഹോട്ടലിൽ നമ്മൾ പോയി നോക്കിയാൽ അവിടുത്തെ ഒരു മാറ്റ് തൊട്ട് നമ്മുടെ ഒരു കസേരയിലിടുന്ന ഒരു കവർ വരെ, അതുവരെ പലപ്പോഴും നമ്മൾ ഒരു പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള വൃത്തിയിട്ട അവസ്ഥയിലാണ്, പലപ്പോഴും മോശാവസ്ഥയിലാണ്. അതൊക്കെ നമ്മുടെ ആ ഒരു അടിസ്ഥാനം അവിടെ നിന്ന് തന്നെ തുടങ്ങണ്ടേ? ഇത് അവരെ കെ ടി ഡി സി പ്രത്യേകം വിളിച്ചു ചേർത്ത് ചില കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. കെ ടി ഡി സിയുടെ ചെയർമാനും കെ ടി ഡി സിയുടെ മറ്റ് ഉദ്യോഗസ്ഥരും ഒക്കെ അതിനുവേണ്ടി ശ്രമം നടത്തുന്നുണ്ട്. ഒരു മാറ്റം, ടൂറിസം ഗസ്റ്റ് ഹൗസുകൾ, ഈ പറഞ്ഞതുപോലെ സ്ഥാപനങ്ങൾ, കെ ടി ഡി സിയുടെ സ്ഥാപനങ്ങൾ ഇവിടെയൊക്കെ വേണ്ടതുണ്ട്. അത് എത്രയോ കാലമായിട്ട് തുടരുന്ന ഒരു രീതി തുടർന്നു പോകുന്നു, അത് മാറണം. അത് അടിമുടി മാറ്റാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതിന് ചില തീരുമാനങ്ങൾ, അതെ, അത് ഇപ്പോൾ പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസുകൾ ടൂറിസ്റ്റുകൾക്ക് ഇപ്പോൾ ഓൺലൈനിലൂടെ ബുക്ക് ചെയ്യാൻ പറ്റും, ജനങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ പറ്റുന്നു. 1151 മുറികൾ നേരത്തെ കാട് പിടിച്ച് ഒരാളും പോവാത്ത റെസ്റ്റ് ഹൗസുകൾ ഇന്ന് നമുക്ക് വിരൽത്തുമ്പിൽ ബുക്ക് ചെയ്യാൻ പറ്റും. 3.5 കോടി രൂപയുടെ വരുമാനമാണ് 2021 കേരളപ്പിറവി ദിനം നവംബർ 1 മുതൽ ഇതുവരെ കിട്ടിയിട്ടുള്ളത്. 52 ലക്ഷത്തിലധികം പേർ ആ ഓൺലൈൻ ബുക്കിംഗ് സൗകര്യം ഉപയോഗിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അതൊരു ഗുണമാണ്, അതൊരു പുതിയ ചുവടുവെപ്പാണ്. അതിന് കഠിനാധ്വാനം ഉണ്ടായിട്ടുണ്ട്, തുടർച്ചയായ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ താമസ സൗകര്യം ഇല്ലാത്തതാണ് സഞ്ചാരികൾ വരാതിരിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം. ഇപ്പോൾ മലബാർ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ, തൃശ്ശൂർ വിട്ടാൽ ഒരുപാട് ഡെസ്റ്റിനേഷൻ ഉണ്ട്. പക്ഷേ വിദേശ സഞ്ചാരികൾ വരുന്നവരുടെ എണ്ണം പരിശോധിച്ചാൽ ഒരു 6% മാത്രമാണ് മലബാറിൽ വരുന്നത്. എന്തുകൊണ്ട് വരുന്നില്ല? വരാത്തതിൻ്റെ ഒരു കാരണം താമസ സൗകര്യം ഇല്ലാത്ത. അപ്പോൾ താമസ സൗകര്യങ്ങൾ എന്ന് പറഞ്ഞാൽ പഞ്ചതാര ഹോട്ടൽ മാത്രമല്ല, പഞ്ചതാര ഹോട്ടലുകൾ പുതിയത് വേണം, ഹോം സ്റ്റേകൾ വേണം, റെസ്റ്റ് ഹൗസുകൾ വേണം, ഗസ്റ്റ് ഹൗസുകൾ വേണം, എല്ലാ നിലയിലുള്ള താമസ സൗകര്യം വേണം. അതിന് മലബാറിലും പ്രത്യേകം ശ്രദ്ധിക്കാനാണ്. ഭക്ഷണം കഴിക്കാൻ വേണ്ടി യാത്ര ചെയ്യുന്നവരുണ്ട്. കേരളത്തിന്റെ പ്രത്യേകത ആതിഥേയ മര്യാദയാണ്. ആതിഥേയ മര്യാദ എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിലൊരാൾ വന്നാൽ, അല്ലെങ്കിൽ ഒരു നാട്ടിലൊരാൾ വന്നാൽ, അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിലൊരാൾ വന്നാൽ, അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻ ഒരാൾ വന്നാൽ അവരെ സ്വീകരിക്കുക എന്നുള്ളതാണ്. ആ സ്വീകരിക്കുക എന്നുള്ളത് സ്വഭാവം ഒരു പ്രധാന ഘടകമാണ്. ഒരിക്കൽ സ്വീകരിച്ചാൽ ചിലപ്പോൾ ജന്മത്തിൽ വരില്ല, അജാതി സ്വഭാവമുള്ള ചിലരുണ്ട്. പക്ഷേ കേരള ഇന്ന് വ്യത്യസ്തമാണ്. ആ ആതിഥേയ മര്യാദയിൽ പരമപ്രധാനമാണ് ഭക്ഷണം, നല്ല ഭക്ഷണം കൊടുക്കുക. കേരളത്തിന്റെ പ്രത്യേകത കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ചെറിയ സംസ്ഥാനമാണെങ്കിലും ഭക്ഷണ മാപ്പിൽ ഇന്ത്യയിൽ ഏറ്റവും മുൻപന്തിയിൽ കേരളമാണ്. കാസർഗോഡ് നിങ്ങളൊരു വെള്ളം ആവോലി, അത് വേറെ എവിടെയും കിട്ടില്ല. നിങ്ങൾ കണ്ണൂർ എടുത്താൽ ചെറു ചെറു മീൻ, തലശ്ശേരി ബിരിയാണി പ്രസിദ്ധമാണ്. കോഴിക്കോട് നിങ്ങൾ രാവിലെ ഹോട്ടലിൽ ബിരിയാണി കിട്ടുന്ന ലോകത്തെ തന്നെ അപൂർവ സ്ഥലങ്ങളിലൊന്നും കോഴിക്കോടായിരിക്കും. മലപ്പുറം പാലക്കാടൊക്കെ നിങ്ങൾ എടുത്ത അവിടുത്തെ ഗംഭീര ബീഫ് കറി, നിങ്ങൾ എറണാകുളം ആലപ്പുഴയും കോട്ടയത്തും പോയ കരിമീൻ, തിരുവനന്തപുരം എടുത്താൽ അതിൻ്റെ വൈഭവങ്ങൾ, ഇങ്ങനെ ഓരോ ഇടത്തെയും പ്രത്യേക തരം വൈഭവം. ഫുഡ് ടൂറിസം പറ്റും. നമ്മുടെ പാലങ്ങൾ, വെറുതെ കിടക്കുന്ന പാലങ്ങളുണ്ട്. പുതിയ പാലം വരുമ്പോൾ വെറുതെ കിടക്കുന്ന പാലം, ആ പാലങ്ങൾ എന്തുകൊണ്ട് ഫുഡ് സ്ട്രീറ്റുകളാക്കിക്കൂടാ? ഇതിൻ്റെ ഭാഗമായി ഇപ്പോൾ ഒരു 5 പാലം കേരളത്തിൽ ഫുഡ് സ്ട്രീറ്റ് ആക്കി മാറ്റാനുള്ള ആലോചനയുമായിട്ട് ഞങ്ങൾ പോവുകയാണ്. അതിപ്പോൾ എറണാകുളം ജില്ലയിലുണ്ട്, കോഴിക്കോട് ജില്ലയിലുണ്ട്, മലബാറിൽ, വടക്കേ മലബാറിലുണ്ട്, തെക്കൻ കേരളത്തിലുണ്ട്. ഈ 5 പാലങ്ങളെ തെരഞ്ഞെടുത്ത് 2023 ഈ 5 പാലങ്ങളും ഫുഡ് സ്ട്രീറ്റുകളാക്കി മാറ്റുക. അതോടൊപ്പം തന്നെ നമുക്ക് പാലങ്ങളെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. ഈ പാലങ്ങളൊക്കെ നമ്മളിങ്ങനെ വെറുതെ തുരുമ്പിടിച്ച് കിടക്കുക, അതൊക്കെ ഒന്ന് പൊടി തട്ടി ഒന്ന് പെയിന്റ് അടിച്ച് മാത്രം ഇട്ടാൽ മതി, വലിയ ചിലവൊന്നുമില്ല. കേരളത്തിലൊരു 10-50 പാലങ്ങൾ, പ്രധാന ഇടങ്ങളിലെ പാലങ്ങളെ ഒരു പെയിന്റ് അടിച്ച്, അതിൽ യാത്ര ചെയ്യുമ്പോൾ തന്നെ ഒരു വെൽക്കമിങ് നേച്ചർ, ഒരു പോസിറ്റിവിറ്റി ജനങ്ങൾക്ക് ഫീൽ ചെയ്യും. ഇപ്പോൾ ഫറോക്ക് പാലം ചരിത്ര പ്രാധാന്യമുള്ള പാലമാണ്. ആ പാലം 100-150 വർഷം പഴക്കമുള്ള പാലം, അതിൻ്റെ അറ്റകുറ്റപ്പണി നടത്തി പെയിന്റ് അടിച്ച്, ഇപ്പോൾ ആളുകൾ അവിടെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി മാറി. ആളുകൾ അവിടെ വന്ന് ചാലിയാർ പുഴയുടെ മുകളിലുള്ള ഫറോക്ക് പാലത്തു നിന്ന് സെൽഫി എടുക്കുക, അതൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി മാറി. അതെ അതെ. അപ്പം അതുപോലെ പാലങ്ങൾ നമുക്ക് ഫുഡ് സ്ട്രീറ്റുകളാക്കാം, കേരളത്തിൻ്റെ ഭക്ഷണത്തെ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കാം, ഓടുന്ന ഭക്ഷണം മൊബൈൽ ഫുഡ് സ്ട്രീറ്റാക്കാം, പ്രധാന നഗരങ്ങളിൽ നമുക്കാക്കാം. ഇപ്പോൾ കെ എസ് ആർ ടി സിയുടെ ഓട് ഞങ്ങൾ ചർച്ച ചെയ്തു, നിങ്ങൾ 2 ബസ് ഏതായാലും വെറുതെ, ഞങ്ങൾക്ക് വൈക്കത്ത് തുടങ്ങി 2 ബസ് വെച്ച് 60 ആൾക്ക് ഭക്ഷണം കഴിക്കുക, വമ്പിച്ച വിജയം. ഒരു 20 ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ, അതെ, കോവിഡ് സമയത്ത് ഡൈൻ, കാറിൻ ഡൈൻ കൊണ്ടുത്തോണ്ടു, കാറിലേക്ക് മേശ വരുന്ന ഒരു പദ്ധതി, അത് വലിയ നിലയിൽ സ്വീകരിച്ചു. അത് ഇപ്പോ ആളുകൾക്ക് ഹോട്ടലിൽ തന്നെ പോയി കഴിക്കാനാണ് താല്പര്യം, പക്ഷേ ഈ എല്ലാത്ത ഇടങ്ങളുണ്ട്. അപ്പൊ അത് വലിയ വിജയമായിരുന്നു. എല്ലാ കെ ടി ഡി സി ഹോട്ടലിലും കാറിൻ്റെയും തുടങ്ങി. കെ ടി ഡി സി ഹോട്ടലിന് വേണ്ടി മാത്രമല്ല, അത് പല ഹോട്ടലുകളും അത് ഫോളോ ചെയ്തു. അത് ഫോളോ ചെയ്യണമെന്ന് വെച്ചിട്ടാണ് ഒരു ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും റിസോർട്ടിലൊക്കെ താമസിച്ചാലും ഭക്ഷണമാണ് പ്രധാന വെല്ലുവിളി. കാരണം റിസോർട്ടിലൊരു റേറ്റൊക്കെ അറിയാമല്ലോ,
അതിനാണ് ജനങ്ങൾ ഒരു പ്രദേശത്തെ ജനങ്ങൾ ആ പ്രദേശത്തെ പ്രത്യേക ഭക്ഷണ രീതികൾ അത് പരിചയപ്പെടുത്തുന്ന നിലയിലേക്കുള്ള ഹോം ഫുഡ്സ് അത് ഉണ്ടാക്കി വീടുകളിൽ നിന്ന് ഉണ്ടാക്കി സഞ്ചാരികൾക്ക് എത്തിക്കുന്ന ഒരു സംവിധാനം അതാണ് 2023 ഞങ്ങൾ പദ്ധതി 2023 ഫുഡ് ടൂറിസത്തിന് വലിയ പ്രാധാന്യം നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. ഫുഡ് ടൂറിസത്തെ ഫോക്കസ് ചെയ്യണം. അതുപോലെ നൈറ്റ് ലൈഫ് ഒരു പ്രധാനമാണ് ഈ നഗരങ്ങളിൽ, പ്രത്യേകിച്ച് തലസ്ഥാന നഗരം. തലസ്ഥാന നഗരങ്ങളിലൊക്കെ മാസത്തിൽ ഒരിക്കലെങ്കിലും ജനങ്ങൾക്ക് വന്നിരിക്കാനും ഭക്ഷണം കഴിക്കാനും കൾച്ചറൽ പരിപാടിയിൽ പങ്കെടുക്കാനുള്ള സൗകര്യം ഒരുക്കണം. നൈറ്റ് ലൈഫ് ഒരുക്കണം. ഒരു രാത്രി ഒരു 11-11.5 വരെ ഇപ്പോൾ ഈ ഓണാഘോഷമൊക്കെ നിങ്ങൾ കണ്ടില്ലേ, അതേപോലെ മാസത്തിൽ ഒരു ദിവസം അതിനു വേണ്ടി മാറ്റിവെക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിന്റെ ചില ചർച്ചകൾ നടത്തുന്നുണ്ട്. ഈ നൈറ്റ് ലൈഫ് പറയുമ്പോൾ നമ്മുടെ ഈ ടൂറിസം കേന്ദ്രങ്ങൾ സാധാരണ വ്യവസായങ്ങൾക്ക് നമ്മൾ പ്രത്യേക സോണുണ്ട്, വ്യവസായിക സോണുകൾ മാറ്റിവെക്കാറുണ്ട്. അതുപോലെ ഈ ടൂറിസ്റ്റ് അങ്ങനെ പ്രത്യേകത വേണ്ടി പ്രത്യേക വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോ ടൂറിസം യഥാർത്ഥത്തിൽ ഒരു വ്യവസായമാണ്. ടൂറിസം ഈസ് എൻ ഇൻഡസ്ട്രി. അതിനെ ഒരു വ്യവസായമായി പ്രഖ്യാപിക്കണം, വ്യവസായമാക്കണം. അതിന്റെ ചില കടലാസ് പണികളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെയാകുമ്പോൾ ഒരുപാട് ഇളവുകൾ. അതെ, ടൂറിസത്തെ ഒരു വ്യവസായമായി കാണേണ്ടതുണ്ട്. അത് നിർബന്ധമാണ്. ടൂറിസം മേഖലയിലുള്ളവരെ അതിന്റെ ഭാഗമായി ആനുകൂല്യങ്ങളും ഇളവുകളും ഒക്കെ കൊണ്ടുവരാൻ വേണ്ടി പറ്റും. അപ്പൊ ടൂറിസത്തെ ഒരു വ്യവസായമായി കൊണ്ടുവരാനുള്ള എല്ലാ ശ്രമവും ഞങ്ങൾ നടത്തും. ഈ മൺസൂൺ ടൂറിസമാണ് കേരളത്തിന്റെ ഒരു പ്രത്യേകത, ഒരു ആകർഷണം. പക്ഷെ ഇപ്പം മൺസൂൺ എപ്പോഴും മൺസൂൺ ടൂറിസം, അല്ലെങ്കിൽ മഴ പ്രതീക്ഷിക്കാത്ത മഴയാണ് വരുന്നത്. അപ്പൊ അത് മറികടക്കാൻ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റില്ല, അത് ഉപയോഗപ്പെടുത്താൻ പറ്റില്ല. 12 മാസത്തിൽ 7 മാസത്തിലധികം ഇപ്പൊ മഴയാണ്, 8 മാസം വരെ മഴയാണ്. മഴ ഭൂരിപക്ഷം നേടിക്കഴിഞ്ഞു, മാസങ്ങൾ ഭൂരിപക്ഷം മഴ നേടിക്കഴിഞ്ഞു. അപ്പോൾ മൺസൂൺ ടൂറിസത്തിൽ ഇപ്പോൾ വെൽനസ് ടൂറിസത്തിൻ്റെ സാധ്യത, യഥാർത്ഥത്തിൽ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് ഇതാണ് ആയുർവേദിക് ട്രീറ്റ്മെൻറ്റും മറ്റുമായി ആൾ വരുന്നത്. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് ഓണാഘോഷം, പിന്നീട് ബിനാലെ, ബേപ്പൂർ വാട്ടർ ഫെസ്റ്റ്, അതുപോലെ ബേക്കൽ മുതൽ കോവളം വരെയുള്ള ആകർഷകത്വം, ജാമ്യൻസ് ബോട്ട് ലീഗ്, ഇതിനൊരു ടൂറിസം കലണ്ടർ. ആ കലണ്ടറിൽ ഈ മൺസൂണിനെ കൂടി ഉൾപ്പെടുത്തി പ്രത്യേക പദ്ധതി ആവിഷ്കരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഏതായാലും നമ്മൾ ഈ ഹർത്താലുകളുടെ ഒരു നാടെന്നൊരു ചീത്തപ്പേര് ഇപ്പോഴും ഉണ്ട്. ഈ നമ്മുടെ ടൂർ ഓപ്പറേറ്റർ സംസ്ഥാനം അവരും പറഞ്ഞതാണ് ഈ ഹർത്താലുകൾ വലിയ വെല്ലുവിളി തന്നെ ഇപ്പോഴും. ഈ വർഷം തന്നെ 60 ഹർത്താലുകൾ നടന്നു കഴിഞ്ഞു. അതിനെങ്ങനെയാണ് നമ്മള് ടൂറിസ്റ്റുകളെ ഹർത്താലിൽ നിന്ന് ഒഴിവാക്കാൻ പൊതുവെ എല്ലാ സംഘടനകളും തയ്യാറായി വരുന്നുണ്ട്. അതെ, അതിന്റെ സംസ്ഥാന നേതൃത്വം തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികളായാലും സംഘടനകളായാലും സഞ്ചാരികളെ ഹർത്താലിൽ നിന്നും ഒഴിവാക്കണമെന്നുള്ള പൊതു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അത് പ്രായോഗികമായി നടപ്പിലാക്കേണ്ടതുണ്ട്. അനിവാര്യമാണ്, അത് അനിവാര്യമായ കാര്യമാണ്. ഈ റോഡുകൾ പറയാതെ ടൂറിസം തീരില്ല. പ്രത്യേകിച്ച് മുഹമ്മദ് റിയാസ് നമ്മുടെ റോഡുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ഈ ടൂറിസ്റ്റ് ഞങ്ങൾ ഇടയ്ക്ക് പൊന്മുടിയെ സന്ദർശിച്ചു, പക്ഷേ ഒരു സ്ഥിരം സംവിധാനം വേണ്ടേ റോഡുകൾ? പൊന്മുടിയിൽ ഞാനിപ്പോൾ ഒരാഴ്ച മുമ്പ് പോയിരുന്നു. പൊന്മുടി ഒരു ഭാഗം തകർന്നു പൊളിഞ്ഞു വീണു. എന്തോ ഭാഗ്യത്തിനാണ് വലിയ അപകടം ഉണ്ടാവാതിരുന്നത്. ഇപ്പം അതിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. പൊന്മുടിയിലെ ഈ പുതിയ പദ്ധതി അത് ഞങ്ങൾ വളരെ പ്ലാൻ ചെയ്ത് നടത്തിയാണ്. ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് നല്ല റോഡ്, അത് ഈ റോഡ് വർക്ക് കഴിഞ്ഞാൽ സൗകര്യം, വീതിയുള്ള റോഡാവും, സൗകര്യമുള്ള റോഡാവും. എല്ലാ ടൂറിസം കേന്ദ്രത്തിലും റോഡുകൾ നന്നാവണം. അതിൻ്റെ ഒരു പ്രശ്നം, ടൂറിസം കേന്ദ്രങ്ങളുടെ റോഡ് എടുത്താൽ ചില റോഡ് ഫിഷറീസ് വകുപ്പിൻ്റെതാണ്, ചില റോഡ് തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെയാണ്, ചില റോഡ് മറ്റ് ചില വകുപ്പിൻ്റെയാണ്, ചിലത് PWD റോഡാണ്. ഞാൻ വടക്കേ മലബാറിലൊരു സ്ഥലത്ത് പോയപ്പോൾ അവിടുത്തെ റോഡിൻ്റെ കുഴി പ്രശ്നം പറഞ്ഞു ടൂറിസ്റ്റ് കേന്ദ്രം. ഞാൻ വെറുതെ ഒന്ന് പോയി നോക്കി, വേറെ വകുപ്പിൻ്റെയാണ്. പക്ഷേ അത് പൊതുമരാമത്താണ് എന്നുള്ള പൊതുധാരണയാണ്. യഥാർത്ഥത്തിൽ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനൊക്കെ ഉള്ള റോഡുകൾ അത് മികവുറ്റ റോഡായി മാറണം. പൊതുമരാമത്ത് വകുപ്പ് ഒരു പുതിയ പദ്ധതി ഇപ്പോൾ കൊണ്ടുവരികയാണ്, ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കുള്ള റോഡിന് പ്രത്യേക ഫണ്ടിങ്. ധനകാര്യ വകുപ്പ് മന്ത്രിയായിട്ട് സംസാരിച്ചു. എനിക്ക് തോന്നുന്നു എല്ലാ വകുപ്പിലും ഈ ടൂറിസം വികസിക്കണമെങ്കിൽ നല്ല ആക്സസിബിലിറ്റി വേണം. ഇപ്പോൾ NH വികസിക്കാൻ വേണ്ടി പോകുന്നു, തീരദേശപാത വരുന്നു, മലയോരപാത വരുന്നു. തീരദേശപാത എന്ന് പറഞ്ഞാൽ 600 കിലോമീറ്റർ, 50 കിലോമീറ്റർ ഇടവിട്ട് കംഫർട്ട് സ്റ്റേഷനും ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുമാണ്. ജലഗതാഗത പാത വരുന്നു. അപ്പോൾ റോഡുകൾ ഒരു പ്രധാനമാണ്. ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്കുള്ള റോഡ് ശ്രദ്ധിക്കാൻ 2023-24 പൊതുമരാമത്ത് വകുപ്പ് പ്രത്യേക പദ്ധതിയാണ് ആവിഷ്കരിക്കുന്നത്. ഏതായാലും നിരവധി ആശയങ്ങൾ മുഹമ്മദ് റിയാസിന്റെ വകുപ്പിനും അദ്ദേഹത്തിനുമുണ്ട്. ടൂറിസം രംഗത്ത് കേരളം ഇപ്പോൾ മുന്നിലാണ്, പക്ഷെ ഇനിയും ഏറെ മുന്നേറാനുണ്ട്, ഏറെ സാധ്യതകളുണ്ട്. കേരളത്തിന്റെ നട്ടെല്ലായി, സമ്പദ്ഘടന നട്ടെല്ലായി മാറേണ്ടത് ടൂറിസം തന്നെയാണ്. അതിനുള്ള നടപടികളുമായി സർക്കാർ മുന്നോട്ട് പോവുകയാണ്. ഏതായാലും മുഹമ്മദ് റിയാസിനും അദ്ദേഹത്തിന്റെ വകുപ്പിനും എല്ലാ ആശംസകളും.
ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസാണ് ഇപ്പോൾ വി വി എനോടൊപ്പം ചേർന്ന് ടൂറിസം രംഗത്ത് കേരളം നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന നിരവധിയായ ആശയങ്ങൾ അദ്ദേഹം പങ്കുവെക്കുകയായിരുന്നു. സർക്കാരിൻ്റെ ഭാഗത്ത് സർക്കാരിന് ഒരുപാട് പദ്ധതികൾ ഇതുമായി ബന്ധപ്പെട്ട് നടപ്പിലാക്കാറുണ്ട്. അത് അടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു വെക്കുകയായിരുന്നു. സർക്കാർ പദ്ധതിയിലൂടെ അകലാപ്പുഴയിൽ പെഡൽ ബോട്ട് ക്ലബ്ബ് യാഥാർത്ഥ്യമാക്കി കോഴിക്കോട് ചളവന്നൂരിലെ വനിതകൾ. ഫിഷറീസ് വകുപ്പിൻ്റെ സാഫ് പദ്ധതിയുടെ ഭാഗമാണ് ക്ലബ്ബ്.